ഡൗട്ട്നെറ്റ് ആപ്പ് ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. ഡൗട്ട്നെറ്റിൽ 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള നിങ്ങളുടെ കണക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സംശയങ്ങൾ മലയാളത്തിൽ പരിഹരിക്കപ്പെടും. നിങ്ങളുടെ ചോദ്യത്തിന്റെ ഒരു ഫോട്ടോ എടുക്കുക, ക്രോപ്പ് ചെയ്യുക, തലക്ഷണ വീഡിയോ പരിഹാരം നേടുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് ഞങ്ങളുടെ ഡൗട്ട്നെറ്റ് മലയാളം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hello, the question is, if A transpose is equal to matrix minus 2, 3, 1, 2 and B transpose is equal to matrix minus 1, 0, 1, 2, then find A plus 2 be the fourth transpose. Okay. But direct matrices are matrix and transpose are A transpose is equal to minus 2, 3, 1, 2 and B transpose in the matrix is equal to minus 1, 0, 1, 2. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ടു ബി ദ ഹോൾ ട്രാൻസ്പോസിന്റെ വാല്യൂ ആണ് കണ്ടത്. ഓക്കെ, ടു ഫൈൻഡ് എ പ്ലസ് ടു ബി ദ ഹോൾ ട്രാൻസ്പോസ്. അപ്പൊ ഫസ്റ്റ് തന്നെ എ ബി മെട്രിക്സസ് അറിയണം. എ ട്രാൻസ്പോസ് ഈക്വൽ ടു ഇതാണെങ്കിൽ എ ഇസ് ഈക്വൽ ടു എന്തായിരിക്കും? മെട്രിക്സ് എ കിട്ടണമെങ്കിൽ ദാറ്റ് ഇസ് ഈക്വൽ ടു എ ട്രാൻസ്പോസ് ദ ഹോൾ ട്രാൻസ്പോസ് എടുത്താൽ നമുക്ക് മെട്രിക്സ് എ കിട്ടും. ദാറ്റ് ഇസ് ഈക്വൽ ടു മൈനസ് ടു, ത്രീ, വൺ, ടു എന്ന മെട്രിക്സിന്റെ ഹോൾ ട്രാൻസ്പോസ്. ഓക്കെ, എ ട്രാൻസ്പോസ് ഹോൾ ട്രാൻസ്പോസ് ആണ്. ദിസ് ഇസ് ഈക്വൽ ടു എന്ത് വരും? മെട്രിക്സ് എ ട്രാൻസ്പോസിന്റെ ട്രാൻസ്പോസ് എടുക്കാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റോ എന്ന് പറയുന്നത് ഫസ്റ്റ് കോളം ആവും, ആൻഡ് സെക്കൻഡ് റോ എന്ന് പറയുന്നത് സെക്കൻഡ് കോളം ആവും. ഓക്കെ, അപ്പൊ ഇതാണ് എ എന്ന് പറയുന്ന മെട്രിക്സ്. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കാണുന്നത് ബി കാണും. അപ്പൊ ബി എന്ന് പറയുന്നത് ഇസ് ഈക്വൽ ടു ബി ട്രാൻസ്പോസ് ദ ഹോൾ ട്രാൻസ്പോസ് ആയിരിക്കും. ഓക്കെ, ദിസ് ഇസ് ഈക്വൽ ടു എന്തായതാ? ബി ട്രാൻസ്പോസിന്റെ വാല്യൂ ആണ് മൈനസ് വൺ, സീറോ, വൺ, ടു. ഓക്കെ, ബി ട്രാൻസ്പോസ് ദ ഹോൾ ട്രാൻസ്പോസ് എടുക്കും. അപ്പൊ എന്ത് വരും? ഫസ്റ്റ് റോ എന്ന് പറയുന്നത് ഫസ്റ്റ് കോൾ ആവും, ആൻഡ് സെക്കൻഡ് റോ എന്ന് പറയുന്നത് സെക്കൻഡ് കോൾ ആവും. ഓക്കെ, എ പ്ലസ് ടു ബി ആണ് നമുക്ക് കണ്ടത്. എ പ്ലസ് ടു ബി ദ ഹോൾ ട്രാൻസ്പോസ്. അപ്പൊ സെക്കൻഡ് തേർഡ് സ്റ്റെപ്പിൽ എ പ്ലസ് ടു ബി എന്ന മെട്രിക്സ് ആദ്യം കാണാം. ഓക്കെ, എ പ്ലസ് ടു ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഇസ് ഈക്വൽ ടു മെട്രിക്സ് എ. മെട്രിക്സ് എ ഇസ് മൈനസ് ടു, വൺ, ത്രീ, ടു. ഇതാണ് മെട്രിക്സ് എ പ്ലസ് ടു ഇൻ ടു മെട്രിക്സ് ബി. മെട്രിക്സ് ബി എന്ന് പറഞ്ഞാൽ മൈനസ് വൺ, വൺ, സീറോ, ടു. ഓക്കെ, ദിസ് ഇസ് ഈക്വൽ ടു എന്ത് വരും? ഫസ്റ്റ് മെട്രിക്സ് ആസ് സച്ച് എഴുതാം, മൈനസ് ടു, വൺ, ത്രീ, ടു, പ്ലസ് ടു ടൈംസ് മെട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്കെയിലാർ മൾട്ടിപ്ലിക്കേഷൻ ആണ് വരുന്നത്. അതായത് മെട്രിക്സിലെ ഓരോ എലമെന്റും ടു കൊണ്ട് മൾട്ടിപ്ലൈ ആ. അപ്പോൾ ഫസ്റ്റ് എലമെന്റ് മൈനസ് ടു, സെക്കൻഡ് ഇസ് ടു, സീറോ ആൻഡ് ടു ഇൻറ്റു ടു, ഫോർ എന്ന് വരും. ഓക്കെ, നെക്സ്റ്റ് ഇസ് മെട്രിക്സ് അഡീഷൻ. മെട്രിക്സ് അഡീഷൻ ചെയ്യുമ്പോൾ കറസ്പോണ്ടിങ് എലമെന്റ്സ് ആഡ് ചെയ്യാം. അപ്പൊ എന്തായാലും മൈനസ് ടു മൈനസ് ടു, വൺ പ്ലസ് ടു, ത്രീ പ്ലസ് സീറോ ആൻഡ് ടു പ്ലസ് ഫോർ. ഇതായിരിക്കും എ പ്ലസ് ടു ബി എന്ന മെട്രിക്സിന്റെ ഓർഡർ. ഓക്കെ, എലമെന്റ്സ് ദിസ് ഇസ് ഈക്വൽ ടു മൈനസ് ഫോർ വരും, ടു പ്ലസ് വൺ ഇസ് ത്രീ, ത്രീ പ്ലസ് സീറോ ഇസ് ത്രീ ആൻഡ് ടു പ്ലസ് ഫോർ ഇസ് സിക്സ്. ഇതാണ് മെട്രിക്സ് എ പ്ലസ് ടു ബി. പക്ഷെ നമുക്ക് കാണേണ്ടത് എ പ്ലസ് ടു ബി ദ ഹോൾ ട്രാൻസ്പോസ് ആണ്. ഓക്കെ, അതേപ്പോ എ പ്ലസ് ടു ബി ദ ഹോൾ ട്രാൻസ്പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഇസ് ഈക്വൽ ടു മൈനസ് ഫോർ, ത്രീ, ത്രീ, സിക്സ് മെട്രിക്സ് ദ ഹോൾ ട്രാൻസ്പോസ്, വിച്ച് ഇസ് ഈക്വൽ ടു എന്ത് വരും? ദിസ് ഇസ് ഈക്വൽ ടു ഫസ്റ്റ് റോ ഫസ്റ്റ് കോൾ ഓഫ് മൈനസ് ഫോർ, ത്രീ, സെക്കൻഡ് റോ സെക്കൻഡ് കോൾ ഓഫ്. എ പ്ലസ് ടു ബി ദ ഹോൾ ട്രാൻസ്പോസ് എന്ന് പറയുന്നത് ഇസ് ഈക്വൽ ടു മൈനസ് ഫോർ, ത്രീ, ത്രീ, സിക്സ്. ഓക്കെ, താങ്ക് യു.